हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण कृष्ण क्लास कृष्ण തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. हरे कृष्ण हरे माता जी। कृष्ण माता जी, ഹരേ हरे കൃഷ്ണ. कृष्ण। हरे कृष्णा। എല്ലാവർക്കും പ്രണാമം. हरे कृष्णा प्रणाम। ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। हरे कृष्णा। ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। രാധാഗോവിന്ദ് हरे ടെമ്പിളിലേക്ക് कृष्णा माता हरे कृष्ण ഭാഗവത माता जी। ക്ലാസ്സിലേക്ക് എല്ലാവർക്കും हरे സ്വാഗതം. कृष्णा माता जी। ഹരേ കൃഷ്ണ. എത്രാമത്തെ ശ്ലോകമാണ്? 21ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനു മുമ്പ് അതെ, എന്താ 21. പറഞ്ഞത്? ആ, നാരദൻ വ്യാസദേവൻ വന്നിട്ട് ചോദിക്കുകയാണ് നാരദന്റെ അടുത്ത്. എന്തൊക്കെയാ ചോദിച്ചത്? ചോദ്യങ്ങള് എങ്ങനെയാണ്? അപ്പൊ അതായത് 2-3 ചോദ്യങ്ങളാണ് ചോദിച്ചത്. നാരദൻ എങ്ങനെയാണ് ഈ ജന്മത്തിലും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാൻ സാധിക്കുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഭഗവാനെ ദർശിച്ചതിന് ശേഷം ഭഗവാനെ കാണാണ്ടായി, അപ്പൊ അതിനുശേഷം എങ്ങനെയാണ് നാരദന്റെ അവസ്ഥ ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുകയാണ് നാരദനോട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ജന്മത്തില് ഭഗവാനെ ഇപ്പൊ ഇവിടെ പറയണം, ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് സംഭവിച്ചത്? അപ്പൊ ആദ്യം ഭഗവാന്റെ ഒരു ദർശനം കിട്ടി നാരദന്. പക്ഷെ അതിനുശേഷം എന്തുണ്ടാവുന്നു? ഭഗവാനെ പെട്ടെന്ന് തന്നെ കാണാണ്ടാവുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പം നാരദന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതൊക്കെയാണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ ഇനി 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ശരിക്കും വ്യാസദേവന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് കേട്ടോ ഈ അധ്യായം മുഴുവൻ. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അധ്യായത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ കുറച്ചും കൂടി നമ്മൾക്ക് ഉള്ളിൽ മനസ്സിൽ നിൽക്കും. അങ്ങനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വ്യാസദേവൻ ചോദിച്ചത് നാരദനോട് എന്നുള്ളത്. അപ്പൊ എങ്ങനെ ആ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഈ അധ്യായത്തിനെ കണക്ട് ചെയ്യുക. എപ്പോഴും ഭാഗവതം ബുക്കിലെ ആൾക്കാർ വായിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭാഗവതം നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഇതിൽ വരുന്നുണ്ടല്ലോ, വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും അതിന്റെ PDF ആയിട്ട്. അപ്പൊ അതിൽ നോക്കിയിട്ടെങ്കിലും നിങ്ങൾ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത് കുറച്ചും കൂടി ഐഡിയ നമ്മൾക്ക് കിട്ടും എന്താ നമ്മൾ പഠിക്കണേ എന്നുള്ളത്. ഹന്താസ്മിത ജന്മനി ഭവാൻ. റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. ഹന്താസ്മിൻ ജന്മനി ഭവാൻ. हन्तास्मिन् जन्मनि भवान् जन्मनि भवान् സതി मां മാം दृष्ट्वेति അവിപക്വ കഷായാണാം
അവിപക്വകഷാണായാം ദുർദർശോഹം കുയോഗിനാം ദുർദർശോഹം യോഗിനാം യോഗിനാം കന്ദ അലയോ നാരദ അസ്മിൻ ഈ ജന്മനി ആയുഷ്കാലം ഭവാൻ ഭവാൻ മാ ഇല്ല മാം എന്നെ ദ്രഷ്ടും ദർശിക്കാനായി ഇഹ ഇവിടെ ഒരു മിനിറ്റ് കേട്ടോ കുറച്ചും കൂടി ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ ഇവിടെ അർഹതി അർഹിക്കുന്നു അവിപക്വ അപക്വമായ കാഷായാനി ഭൗതിക മാലിന്യം ദൂരദർശക ദർശിക്കാൻ പ്രയാസമായ അഹം ഞാൻ കുയോഗിനാം സേവനത്തിൽ അപൂർണരായ വിവർത്തനം ഭഗവാൻ അരുളിൽ ചെയ്തു അല്ലയോ നാരദ ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാൻ സാധിക്കുന്നതല്ല അതിൽ ഞാൻ അനുതപിക്കുന്നു സേവനത്തിൽ അപൂർണവരും സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്ക് എന്നെ ദർശിക്കാനാവില്ല അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ശിലപ്രപാദിക്ക് ജയ് അപ്പൊ ഭഗവാൻ പറയാണ് അപ്പൊ നാരദർക്ക് വളരെ വിഷമായി അല്ലേ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല ഒരു ദർശനം കിട്ടുകയും ചെയ്തു അപ്പൊ അതിൽ പ്രത്യേകം ഭാവാർത്ഥത്തില് പ്രപാദം എന്താ പറഞ്ഞത് ഒരു തവണ ഭഗവാന്റെ ദർശനം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഒരു സന്തോഷം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വേറെ ഒന്നിലും നമ്മളെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോ അതായത് കൂടുതൽ സൗകര്യമുള്ള ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് അതിനേക്കാളും കുറവുള്ള ഒരു സൗകര്യമുള്ള വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ് ആലോചിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഭഗവാനെ ഒരു ദിവസം ഒരു തവണ ദർശിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പോലെ വേറെ ആരും ഇല്ല. ഭഗവാന്റെ മാതിരി ഭംഗിയുള്ള ഒരാളില്ല. ആ ഒരു അട്രാക്ഷൻ അത്രയും കൂടുതലാണ് അല്ലെ ഭഗവാന്. അപ്പം അതുകൊണ്ട് ഭഗവാൻ ഒരു തവണ ദർശിച്ചതിന് ശേഷം ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഏതിലും നാരദന് വന്നു കഴിഞ്ഞിട്ട് തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ്, വളരെ സങ്കടത്തിലാണ് നാരദര്. അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ ഇത് വാക്കുകളാണ് കേട്ടോ, ഭഗവാന്റെ ദർശനമല്ല, ഭഗവാന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നാരദൻ. അപ്പൊ നാരദനോട് എന്താ പറയുന്നത്? അല്ലയോ നാരദ, ഈ ജന്മത്തില് ഇനി നിനക്ക് ഈ ജന്മത്തിൽ എന്നെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പൊ എനിക്ക് സങ്കടമുണ്ട് അത് പറയണെങ്കിൽ എന്ന് പറയാണ്. സേവനത്തിൽ അതായത് വളരെ നാരദ എന്നെ ഈ ജന്മത്തില് കാണാനൊന്നും സാധിക്കില്ല ഇനി എന്നെ എന്നുള്ള ലെവലല്ല പറയുന്നത്. എനിക്ക് സങ്കടമുണ്ട്, നിനക്ക് ഇനിയും ദർശനം തരാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തില്. എന്താ അതിന് കാരണം? അതിൽ ഞാൻ അനുതപിക്കുന്നു. സേവനത്തിൽ അപൂർണരും അതായത് പൂർണ്ണമായിട്ടും, അതായത് ഒരു ചെറിയ കുട്ടിയാണ് അല്ലെ നാരദന്, 5 വയസ്സുള്ള കുട്ടിയായിട്ടുള്ളൂ. എങ്ങനെയാണ് നാരദർക്ക് ഇത് അനുഗ്രഹം ലഭിച്ചത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? എങ്ങനെയാണ് അനുഗ്രഹം കിട്ടിയത്? ഭഗവാനെ കാണാനുള്ള ഒരു ലെവലിലേക്ക് അവസ്ഥയിൽ എത്തിയത് എങ്ങനെയാണ് നാരദര്? പൂർവജന്മത്തിൽ അല്ല, ഇത് പൂർവ്വജന്മത്തിന്റെ കാര്യം തന്നെയാണ് പറയണത്. 5 വയസ്സുള്ള കുട്ടിയുടെ കാര്യം തന്നെയാണ് പറയണത്. പറയൂ. വേദാന്തികളെ ശുശ്രൂഷിച്ചതിന്റെ ഫലമായി അവര് ശുശ്രൂഷിച്ചു അല്ലേ? അവിടുത്തെ ഋഷിമാരൊക്കെ അവിടെ വന്ന് താമസിക്കണ്ടായിരുന്നു ചാതുർമാസ്യത്തില്. അവരുടെ കയ്യിൽ നിന്ന് മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണ്? ഈ ഒരവസ്ഥയിലേക്ക് എത്താൻ കാരണം എന്താണ്? ഒരു തവണ അവരുടെ ഭക്ഷണത്തിന്റെ ബാക്കി കഴിച്ചു. അതാണ്. അപ്പൊ ശുദ്ധഭക്തരുടെ സംസർഗം ഉണ്ടാവുക, അവരുടെ എന്താണ് റെമനൻസ്, അതായത് ബാക്കി വരുന്ന ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചിഷ്ടം. ഇപ്പൊ നമ്മൾ പ്രസാദമായിട്ട് ഭഗവാൻ വെക്കാന്ന് പറയുമ്പോൾ ഭഗവാൻ നമ്മൾക്ക് തോന്നുന്നു നമ്മൾ അതേമാതിരി എടുത്തിട്ട് വരികയാണ്. അങ്ങനെയല്ല, ഭഗവാൻ കണ്ണുകൾ കൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ തുളസിയിലെ ഇട്ടിട്ട് ആ ഭാവത്തോട് കൂടിയിട്ട് ഭഗവാനെ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ആ ഉച്ചിഷ്ടാണ് നമ്മൾ കഴിക്കുന്നത്. അത് അപ്പോഴാണ് നമ്മൾക്ക് ഏത് പാപങ്ങളും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ശുദ്ധഭക്തരുടെ ഏതെങ്കിലും ഉച്ചിഷ്ടമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്തി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ ഭാഗവത കഥകളൊക്കെ മുഴുവൻ കേട്ടുകൊണ്ടാണ് ഇരുന്നിരുന്നത് അല്ലെ, അവിടെ അമ്മയുടെ കൂടെ പോയിട്ട് നാരദര്. അപ്പൊ ഈ 2 കാരണങ്ങൾ കൊണ്ടാണ് നാരദന് ഈ അവസ്ഥ കിട്ടിയത്. അപ്പൊ എന്താ പറയാ, പക്ഷേ എന്നാൽ സേവനത്തിൽ അപൂർണരാണ്. അതായത് പൂർണ്ണമായിട്ടും ആ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു അവസ്ഥയിൽ ഇപ്പോ നാരദർ എത്തിയിട്ടില്ല. പിന്നെന്താണ്, എല്ലാ ഭൗതിക മാലിന്യങ്ങളും പൂർണ്ണമായിട്ടും നീങ്ങിയെന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ 2 കണ്ടീഷനാണ് ഭഗവാനെ ദർശിക്കാനുള്ള നമ്മളുടെ യോഗ്യത. എന്താണ്? പൂർണ്ണമായും ഭക്തി സേവനത്തിൽ മുഴുകണം. രണ്ടാമത് നമ്മളുടെ മനസ്സ് പൂർണ്ണമായും ശുദ്ധമായിരിക്കണം. ഭൗതിക മാലിന്യങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഭാവാർത്ഥം. പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത്ഗീതയിൽ അത്യന്തം പരിശുദ്ധനും പരമോന്നതനും നിരപേക്ഷ സത്യവുമായി വർണ്ണിച്ചിരിക്കുന്നു. ഭഗവത് സ്വരൂപത്തിൽ ഭൗതിക ഛായയുടെ ഒരു അടയാളം പോലുമില്ല. അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞ ആരാണ്? ഒരു മാലിന്യങ്ങളും ഇല്ലാത്തതാണ്, പരമോന്നതാണ്, നിരപേക്ഷ സത്യവുമാണ്. അപ്പം അവിടെ ഭൗതിക ഭൗതികത ഇല്ല ഭഗവാനില്. ആകയാൽ ഭൗതിക കളങ്കത്തിന്റെ ലവലേശമായ
ഛായയെങ്കിലും ഉള്ള ഒരുവന് ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളിൽ ഇത്തിരിയെങ്കിലും ഭൗതികത ഉണ്ടെങ്കിൽ, ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. കുറഞ്ഞ പക്ഷം രജോ ഗുണം, തമോ ഗുണം എന്നീ 2 തരം ഭൗതിക ഗുണങ്ങളിൽ നിന്നെങ്കിലും ഒരാൾ എപ്പോൾ സ്വതന്ത്രനാകുന്നുവോ അപ്പോൾ മുതൽ ഭക്തി സേവനം ആരംഭിക്കുന്നു. അപ്പൊ എന്ത് വേണം നമ്മൾക്ക്? മിനിമം ഇതെന്താണ്? യോഗ്യത എന്താണ്? സത്വഗുണം ഉണ്ടാവണം നമ്മൾക്ക്. നമ്മൾ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ മിക്കവാറും തമോ ഗുണത്തിലുണ്ട്, ബാക്കിയുള്ള ഭാഗം രജോ ഗുണത്തിലാണ് ഉള്ളത്. അപ്പൊ സത്വഗുണത്തിന്റെ വളരെ കുറഞ്ഞ അംശം മാത്രമാണ് ഈ കലിയുഗത്തിലെ ആളുകൾക്ക് ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പൊ ഇവിടെ നാരദനോട് പറയാണ്, എപ്പോഴാണ് സത്വഗുണത്തിൽ വരുന്നത് അപ്പോഴാണ് ഭക്തി സേവനം ആരംഭിക്കുന്നത്. അപ്പോഴയാൾ ബാക്കിയുള്ള പ്രകൃതി ഗുണമായ സത്വഗുണത്തിൽ സ്ഥിതനാകുന്നു. ഇതിന്റെ അനന്തരഫലം കാമം, ഇന്ദ്രിയാസക്തി, ലോഭം, അത്യാശ എന്നിവയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളുടെ പ്രകടനമാകുന്നു. ആ ലക്ഷണങ്ങൾ എങ്ങനെയാണ് പ്രകടമാവുന്നത്? എന്താണ് ലക്ഷണങ്ങൾ? എങ്ങനെയാ അറിയാം ഒരാള് സത്വഗുണത്തിലാണെന്ന്? അവർക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ കാര്യത്തിലാണ് ഇച്ഛ ഉണ്ടാവുക, ആഗ്രഹം ഉണ്ടാവുക ചെയ്യാനായിട്ട്. നമുക്ക് ഭൗതിക കാര്യങ്ങളിൽ നമ്മൾ സമ്പാദിക്കണം, വലിയൊരു കോടീശ്വരനാവണം, അത്ര സുഖമായിട്ടിരിക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ആ ആഗ്രഹങ്ങൾ മുമ്പുള്ള ആൾക്കാരാണെങ്കിലും ഭക്തി സേവനത്തിൽ വന്നു കഴിഞ്ഞാൽ പതിയെ പതിയെ എന്താണ് ഭഗവാന്റെ കാര്യത്തിലായിരിക്കും പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ. അളവറ്റ ഭൗതിക കാര്യങ്ങൾ വാരി കൂട്ടണം എന്നുള്ള ആഗ്രഹം അയാളിൽ നശിക്കും. അപ്പൊ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ സത്വഗുണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ട്, നമ്മൾ ഭാഗവതം ക്ലാസ് കേൾക്കുന്നുണ്ട്, ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നുണ്ട്. ഓരോരുത്തർക്കും നിങ്ങൾക്ക് സ്വയം ജഡ്ജ് ചെയ്യാം. നമ്മൾക്ക് ഭൗതിക കാര്യങ്ങൾ ആഗ്രഹം കുറവ് വരികയാണ്, പുറത്തേക്ക് പോകണം, എന്റർടൈൻമെന്റ് ചെയ്യണം, പുറത്ത് പോയി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മൾ പതുക്കെ പതുക്കെ ആരോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അനന്തരഫലം എന്താണ്? കാമം, ലോഭം എന്നിവയിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളിലൂടെ പ്രകടമാകുന്നു. അതായത് ഒരാൾ ഇന്ദ്രിയ സംതൃപ്തിക്കായ ആഗ്രഹത്തിൽ നിന്നും ഇന്ദ്രിയ ആസ്വാദനത്തിനായുള്ള ലോഭമോഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകണം. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോണെങ്കിൽ എന്ത് വേണം? ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ പിൻവലിക്കണം. നമ്മളെ ഒരു ആമ അതിന്റെ അവയവങ്ങളെ തോടിന്റെ ഉള്ളിലേക്ക് പിൻവലിക്കുന്നത് പോലെ സർവ്വവിധ ഭൗതിക ഛായയിൽ നിന്നും സ്വതന്ത്രനാവുക എന്നാൽ സത്വഗുണത്തിൽ നിന്നുകൂടി സ്വതന്ത്രനാവുക എന്നതർത്ഥം. ഇനി ഇതെന്ന് പറയുന്നത് നമ്മുടെ ഭക്തി സേവനത്തിന്റെ തുടക്കാട്ടോ, സത്വഗുണം എന്ന് പറയുന്നത്. എന്നാൽ ഹരേ കൃഷ്ണ, ആരെങ്കിലും ഇപ്പൊ എല്ലാവരും ഈ ഇതിൽ എന്തിനും കൂടി മോചനം നേടണം, സത്വഗുണത്തിന് മേലെ പോകണം. വിശുദ്ധ സത്വഗുണത്തില് ഒരാഗ്രഹങ്ങളും ഇല്ലാണ്ട് ഭഗവാൻ മാത്രം ശരണം എന്നുള്ള ഒരു ലെവലിൽ എത്തുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണ ഭക്തന്മാരാവുന്നത്. അപ്പോ ആ അവസ്ഥയിൽ എന്താണ്? നമ്മൾ സത്വഗുണത്തിന് മേലെയാണ്, 3 ഗുണത്തിലും അതീതരാണ്. ഭഗവാന്റെ ക്വാളിറ്റിയാണ് അത് അല്ലെ, 3 ഗുണത്തിലും അതീതൻ എന്നുള്ളത്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ വരികയാണ് ചെയ്യുന്നത്. വിജനമായ വനത്തിൽ ഭഗവാനുമായുള്ള കൂടിക്കാഴ്ച തേടുന്നതിനെ സത്വഗുണത്തിലുള്ളതായി കണക്കാക്കുന്നു. ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കാനായി ഒരുവൻ വനത്തിലേക്ക് പോകാം. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണു? എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും വിമുക്തി നേടാനായിട്ട് എന്താണ്? എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വനത്തിൽ പോകുക എന്നുള്ളതാണ്. എന്നാൽ അവിടെ അവന് വ്യക്തിഗതമായി ഭഗവാനെ ദർശിക്കാൻ സാധ്യമാകും എന്ന് അതിനർത്ഥമില്ല. സർവ ഭൗതിക ആസക്തികളിൽ നിന്നും പരിപൂർണമായും സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ നിവിഷ്ടനാകണം. ഇപ്പൊ എന്താ വേണ്ടത്? അപ്പൊ കാട്ടിലേക്ക് പോയിട്ട് നമ്മൾ തപസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വെറുതെ പോയിരുന്നിട്ട് കാര്യമില്ല. എന്ത് വേണം? ഭൗതിക ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതുമാത്രമേ ഒരു ഭക്തനെ പരമദിവ്യോത്തമ പുരുഷനുമായി വ്യക്തിഗത സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സഹായിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ കാട്ടിൽ പോയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരദന് കാട്ടിൽ പോയിട്ടുണ്ട് അല്ലെ, ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഭഗവാനെ കാണാൻ പറ്റിയോ? ഇല്ല. ഒരു തവണ കാണിച്ചു കൊടുത്തു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇനി നിനക്ക് അതിനുള്ള യോഗ്യതയായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിനുള്ള ഉത്തമ മാർഗം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കുന്ന സ്ഥലത്ത് വസിക്കുക എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? നമ്മൾ ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപത്തെ ആരാധിക്കണം. അങ്ങനെ സാധിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഉണ്ടാവണം. ഭഗവത് ക്ഷേത്രം അതീന്ദ്രിയമായ സ്ഥലവും അതേസമയം വനം എന്നത് ഭൗതികമായ നല്ല വാസസ്ഥലവുമാകുന്നു. ഒരു നവഭക്തൻ വനത്തിൽ പോയി ഭഗവാനെ അന്വേഷിക്കുന്നതിനേക്കാൾ ഭഗവത് വിഗ്രഹത്തെ ആരാധിക്കുവാനാണ് എപ്പോഴും ശുപാർശ ചെയ്തിരിക്കുന്നത്. വനത്തിലേക്ക് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭക്തി സേവനത്തിന് പ്രാരംഭം കുറിക്കുന്ന അർച്ചനാ പ്രക്രിയ. സർവ്വവിധ ഭൗതിക അത്യാശകളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രമായ അദ്ദേഹത്തിന്റെ വർത്തമാന ജീവിതത്തിൽ ശ്രീ നാരദ മുനി വനത്തിലേക്ക് പോയില്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം സർവ്വയിടങ്ങളും വൈകുണ്ഠമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും വനത്തിൽ പോകണതല്ല. വനം എന്ന് പറയുന്നതും നമ്മൾ വിജനമായ സ്ഥലം, അതായത് ആൾക്കാരെ കൂട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞൊരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് നന്നായിട്ട് താമസിക്കാം. പിന്നെ നമ്മൾക്ക് ആഗ്രഹങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ വൃക്ഷങ്ങളിൽ നിന്ന് നമ്മൾക്ക് പഴങ്ങളൊക്കെ നിറയെ കിട്ടും. ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട്, ഒരു ഭിക്ഷാടനം ചെയ്യാണ്ട് തന്നെ നമ്മളുടെ വിശപ്പടക്കാനുള്ള സാധനങ്ങൾ
അതായത് വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ഒരു ലെവലിൽ പോയ ഒരാളുടെ ആഗ്രഹം എന്താണ്? എന്തെങ്കിലും വിശപ്പിന് കഴിക്കണം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ സാധിക്കും. പക്ഷെ അതല്ല, അതിനേക്കാൾ എന്താണ് നല്ലതെന്നാ പറയുന്നത്? നമ്മളിപ്പോ ആദ്യമായിട്ടൊരു പിച്ച വെച്ച് നമ്മൾ 10 സേവനം തുടങ്ങാൻ ശ്രമിക്കുകയാണല്ലേ നമ്മളിൽ ഓരോരുത്തരും. അപ്പൊ എന്താണ് അതിന് നല്ലത്? ഒരു ക്ഷേത്രത്തിൽ പോവുക, വിഗ്രഹ ആരാധന ചെയ്യുക, ഭഗവാന്റെ മനസ്സിൽ വെച്ചുകൊണ്ട് ആരാധിക്കുക. അത് ഈ വനത്തിൽ പോകുന്ന ഇരുന്ന് നാമം ചെല്ലുന്നതിനേക്കാളും നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ പോകണം. നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ പോവാതെ ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം സർവ്വയിടങ്ങളും വൈകുണ്ഠമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ എന്താണ് നാരദർ എന്താ ചെയ്തത്? നാരദർ ശുദ്ധഭക്തനാണ്. ഈ ജന്മത്തിലെ കാര്യമാണ് കേട്ടോ ഇപ്പൊ പറയുന്നത്, കഴിഞ്ഞ ജന്മത്തിലെ അല്ല. ഇതിനു മുമ്പ് പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തിലെയാണ്. അപ്പൊ ഈ ജന്മത്തിൽ നാരദർ എങ്ങനെയാണുള്ളത്? ഒരു പരിപൂർണ ഭക്തനാണ്. അപ്പൊ ധ്രുവ രാജാവിനെ, അതുപോലെ തന്നെ പ്രഹ്ലാദ മഹാരാജാവിനെ, അല്ലെ, അതുപോലെ രത്നാകരൻ, ഒരുപാട് പേരെ ശുദ്ധ ഭക്തന്മാരാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അദ്ദേഹം ശരിക്കും എന്താ ചെയ്യുന്നത്? എവിടെ നാരദർ പോണോ അത് ഭഗവാൻ വസിക്കുന്ന സ്ഥലമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ആൾക്കാരെ ശുദ്ധഭക്തരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതാണ് വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട് കഴിയും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ വൈകുണ്ഠത്തിൽ പോവാന്നുള്ളതിനേക്കാൾ നമ്മൾ എന്താ വേണ്ടത്? ശുദ്ധഭക്തി കൊണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം ഭഗവാൻ വരുന്ന സ്ഥലമാവുക. ഭഗവാൻ വസിക്കുന്ന സ്ഥലമാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ നമ്മളോട് ഭഗവത്ഗീതയിൽ പറഞ്ഞത്? ആരുടെ മനസ്സിലൊക്കെയാണോ ഭഗവാൻ ഉള്ളത്, അവര് ഭഗവാന്റെ മനസ്സിലുണ്ടാവും എന്നുള്ളതാണ്. എന്റെ മനസ്സെന്ന് പറയുന്നത് ശുദ്ധഭക്തന്മാരുടെ വാസസ്ഥലമാണ്. അതുപോലെ ശുദ്ധഭക്തന്മാരുടെ മനസ്സെന്ന് പറയുന്നത് എന്താണ്? ഹൃദയം എന്ന് പറയുന്നത് എന്താണ്? എന്റെ വാസസ്ഥലമാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ആരാ ഉണ്ടാവുള്ളൂ? ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാൻ വസിക്കുന്ന സ്ഥലം ഏതാണ്? വൈകുണ്ഠമാണ്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ സ്ഥാനത്തിനെ വൈകുണ്ഠമാക്കി മാറ്റാം. എങ്ങനെ? ഭഗവാനെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഇത് നമ്മൾ പറഞ്ഞു അല്ലെ. ആകയാൽ ഒരു പരിശുദ്ധ ഭഗവത് ഭക്തൻ നാരദൻ, പ്രഹ്ലാദൻ എന്നിവരെ പോലെയുള്ള മഹാഭക്തരുടെ കാലടികളെ പിന്തുടർന്ന് കീർത്തന പ്രക്രിയയാൽ ഭഗവത് മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുവാൻ തന്റെ സമ്പൂർണ്ണ സമയവും വിനിയോഗിക്കുന്നു. അവിധമുള്ള പ്രചാരണ പ്രവർത്തനം സർവ്വഭൗതിക ഗുണങ്ങൾക്കും അതീതമായതാണ്. അപ്പൊ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾക്ക് പഠിച്ച ഭഗവത്ഗീത എന്താണ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. കീർത്തനങ്ങൾ പാടാം ഭഗവാന്റെ. ഇതെല്ലാം മറ്റുള്ളവരെ കൂടി, നമ്മുടെ ചുറ്റുള്ള ആൾക്കാരെ കൂടിയും എന്തിലേക്ക് ആകർഷിക്കും? ഭഗവാന്റെ അടുത്തേക്ക് ആകർഷിക്കും. അതാണ് ഒരു ശുദ്ധഭക്തൻ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം എന്താണ്? ഭൗതിക ഗുണങ്ങൾക്ക് അതീതമാണ്. ഭഗവാന്റെ നാമം, രൂപം എല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണ്. അതുപോലെ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദരൂപമാണ് അല്ലെ. അതായത് പുസ്തക രൂപത്തിലുള്ള ഭഗവാനാണ് ഭഗവത്ഗീത അല്ലെങ്കിൽ ഭാഗവതം എന്നൊക്കെ പറയുന്നത്. ഇനി ശ്ലോകം 22. സകൃത്യയ ദർശിതം രൂപം കാമായ തേനക മത്കാമാശനകൈ സാധു സർവാൻ മുഞ്ചതി ഹൃച്ഛയാൻ. സകൃത് ഒരിക്കൽ മാത്രം, യത് അത്, ദർശിതം കാണിച്ചു തന്നു, രൂപം രൂപം, ഏതത് ഇതാകുന്നു, കാമായ അഭിലാഷങ്ങൾക്ക്, തേ അങ്ങയുടെ, അനഘ അല്ലയോ പുണ്യാത്മാവേ, മത് എനിക്ക് വേണ്ടിയുള്ള, കാമഹ ആഗ്രഹം, ശനകൈഹി വർദ്ധിപ്പിക്കുകയാൽ, സാധുഹു ഭക്തൻ, സർവാൻ എല്ലാം, മുഞ്ചതി ഉപേക്ഷിക്കുന്നു, ഹൃദയാൻ ഭൗതിക ആഗ്രഹങ്ങൾ. വിവർത്തനം ചില പ്രപാദിക്കീജെ. അല്ലയോ പുണ്യാത്മൻ, അങ്ങ് ഒരിക്കൽ മാത്രമേ എന്റെ സ്വരൂപത്തെ ദർശിച്ചുള്ളൂ. അത് എനിക്ക് വേണ്ടിയുള്ള താങ്കളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്തെന്നാൽ എത്രയധികം താങ്കൾ എനിക്ക് വേണ്ടി ആശിക്കുന്നുവോ അത്രയും താങ്കൾ സർവ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകും. നമ്മൾക്കെല്ലാം വേണ്ടി പറയുന്നതാണ് കേട്ടോ, ഇത് നാരദർക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല. അപ്പൊ നാരദനോട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ് പോലോ നാരദൻ. എന്താണ് ഇനി അടുത്തതായിട്ട് പറയുന്നത് ഭഗവാൻ? അല്ലയോ പുണ്യാത്മൻ, അങ്ങ് ഒരിക്കൽ മാത്രമേ എന്റെ സ്വരൂപത്തെ ദർശിച്ചു. ഒരു തവണയാണ് കണ്ടല്ലോ അല്ലെ. അത് എങ്ങനെയാണ്? എല്ലാ ചിന്തകളും മാറ്റി ഭഗവാന്റെ സ്വരൂപത്തെ ധ്യാനിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭഗവാൻ ആ ദർശനം കൊടുത്തത് നാരദന്റെ ഹൃദയത്തില്. അപ്പൊ ആ ദർശനം കൊടുത്തു അല്ലെ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെന്നാ പറയുന്നത് ഭഗവാൻ അങ്ങനെ കൊടുത്തത്? എനിക്ക് വേണ്ടിയുള്ള തങ്ങളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കാൻ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊരു ആശ വരും. നല്ല സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അല്ലെ, നമ്മളൊരു കടയിൽ പോയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഡ്രസ്സിനോടൊക്കെ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഒരു നല്ല സാരി അല്ലെങ്കിൽ ഒരു നല്ല ഷർട്ട്, അപ്പൊ നമ്മൾ നല്ല ബ്രാൻഡഡ്
അപ്പൊ ആ ബ്രാൻഡിന്റെ എന്തെങ്കിലും കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ ഒരു ബാഗ് അങ്ങനെയൊക്കെ അത് കാണുമ്പോൾ അയ്യോ എത്ര നല്ല കളറാണ്, അത് എനിക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം തോന്നും അല്ലെ. അങ്ങനെ അതുപോലെ ഭഗവാനാണെങ്കിലോ ഇപ്പൊ ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മളൊക്കെ. ഭഗവാന്റെ അംശം എന്ന് പോലും പറയാൻ പറ്റില്ല അല്ലെ. ഒരു സമുദ്രത്തിന്റെ ഡ്രോപ്പും ആയിട്ടാണ് നമ്മളെ കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാം ഭഗവാന്റെ അത്രയും ചെറിയ കണികകളാണ് അല്ലെ. അതിന്റെയും നമ്മൾ സൃഷ്ടിക്കുന്നതാണ് എന്തെന്ന് ഈ ബാഗോ എന്തെങ്കിലും സാധനം നമ്മൾ ഉണ്ടാക്കി നോക്കൂ ഈ പ്രകൃതിയിലെ വസ്തുക്കൾ കൊണ്ട്. അതെന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടൊരു സാധനമാണ്. അതിനോട് പോലും നമുക്ക് ഇത്ര ആകർഷണം വരുമ്പോ ഈ ഭൗതിക സൃഷ്ടി മുഴുവൻ സൃഷ്ടിച്ച അതിനെ മുഴുവൻ താങ്ങി നിർത്തുന്ന അതീവ സുന്ദരനായിട്ടുള്ള അതീവ ശക്തിശാലിയായിട്ടുള്ള ആ ഭഗവാനെ കാണുമ്പോ നമ്മൾക്ക് എന്താ തോന്നുക? ഇപ്പൊ ഭഗവാന്റെ അടുത്ത് എത്തണം എന്ന് നമ്മൾക്ക് തോന്നും. ഭഗവാൻ എനിക്ക് വേണം തോന്നും അല്ലെ. എല്ലാ നല്ലതിനോട് നമ്മൾക്ക് ഒരു ആകർഷണം ഉണ്ട്. എപ്പോഴും നമ്മൾ എന്തിനോട് നമ്മൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ലത് എനിക്ക് വേണം എന്നുള്ളതാണ്. നമ്മൾക്ക് സൗന്ദര്യമാണെങ്കിലും എന്നെ കാണാൻ ഏറ്റവും സൗന്ദര്യം ഉണ്ടാവണം, എനിക്ക് ഏറ്റവും ശക്തി ഉണ്ടാവണം, എനിക്ക് ഏറ്റവും പ്രശസ്തി വേണം. നമ്മൾ താഴെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കാറില്ല. അത് ജന്മനാലുള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ആ ഭഗവാൻ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ ശക്തിമത്തായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾക്ക് കിട്ടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും വേണം നമ്മൾക്ക് തോന്നും? ഇല്ല. അപ്പൊ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും വരും. അപ്പൊ ഒരു തവണ ആ ഒരു ആഗ്രഹം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു തവണ കാണിച്ചത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഒരു തവണ കാണുമ്പോഴല്ലേ നമുക്ക് ആഗ്രഹം അയ്യോ എനിക്ക് എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്തണം. കേട്ടുകാറിവിനേക്കാളും കൂടുതൽ നമ്മൾ കണ്ടറിയുമ്പോൾ അതിനോടുള്ള ഒരു ആകർഷണം കൂടുതലാണ് അല്ലെ. അപ്പൊ എന്തെന്നാൽ അത്രയധികം അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാനെ ഒരു തവണ ദർശിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ആഗ്രഹം മൂലം ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്ത വരുള്ളൂ. നമ്മൾക്കും അറിയാം നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്നത് വരെ അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കണ്ടു കഴിഞ്ഞാലോ ഭഗവാനെ കിട്ടുന്നത് വരെയും ഭഗവാനെ കുറിച്ച് മാത്രമാണ് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എന്തുണ്ടാവും? ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നശിക്കും അല്ലെ. അത് സ്വതന്ത്രനാവും. അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ നാരദർക്ക് ഭഗവാനെ ഒരു തവണ കാണിച്ചു കൊടുത്തത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. ജീവാത്മാവിന് ആഗ്രഹശൂന്യനായിരിക്കുക അസാധ്യമാണ്. അവൻ നിർജീവമായ ശിലയല്ല. കർമ്മോത്സുകത, ചിന്ത, മനോവികാരം, ഇച്ഛാശക്തി എന്നിവയൊക്കെ അവൻ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ എപ്പോൾ അവൻ ഭൗതികമായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ ബന്ധനത്തിനായി തീരുന്നു. അപ്പൊ എന്താണ്? ഒരു ജീവാത്മാവ്, നമ്മൾ എല്ലാവരും ജീവാത്മാക്കളാണ്, എല്ലാവർക്കും അറിയാലേ. ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മള്, ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും വളരെ ചെറിയ തോതിൽ നമ്മൾക്കുണ്ട്. ക്വാളിറ്റി വൈസ് നമ്മൾ ഭഗവാനോട് തുല്യലാണ്, ക്വാണ്ടിറ്റി വൈസ് അല്ല. അപ്പൊ അങ്ങനത്തെ ഒരു ജീവാത്മാവാണ് നമ്മള്. അപ്പൊ ആ ജീവാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും ഭഗവാന്റെ ചൈതന്യാണ്. അതിന് ജീവനില്ല എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല. ആ ജീവാത്മാവ് ഉള്ളിലുള്ള വരുമ്പോഴല്ലേ നമ്മുടെ കൈയും കാലുകളും അനക്കി നമ്മൾക്ക് പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിർജീവല്ല. അപ്പൊ എന്ത് വേണം? അപ്പൊ കർമ്മോത്സുകത, ചിന്ത, മനോവികാരം, ഇച്ഛാശക്തി ഇതൊക്കെ ഉണ്ട് ജീവാത്മാവിന് അല്ലെ. അപ്പൊ എന്തുണ്ടാവുന്നു? ഭൗതികമായിട്ട് ചിന്തിക്കുന്നു. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഭൗതിക കാര്യങ്ങൾ വേണം എന്നുള്ള ആഗ്രഹം നമ്മൾക്ക് വരുന്നു. അതുപോലെ വികാരം കൊള്ളും. നമ്മുടെ റിലേഷൻസ് ഒക്കെ നമ്മൾ ഏറ്റവും പ്രഷ്യസ് ആണ്. എൻ്റെ അച്ഛൻ ആണ് എല്ലാം, എൻ്റെ അമ്മയാണ് എല്ലാം. അമ്മയാണ് എന്നെ കഷ്ടപ്പെട്ട് 9 മാസം ചുമന്ന് പ്രസവിച്ചത്. ആ അമ്മ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കുള്ളൂ. അമ്മയ്ക്ക് വേണ്ടി ആ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട്. ഈ ആഗ്രഹങ്ങൾക്ക് നമ്മൾക്ക് വരുമ്പോ അത് നമ്മളെ ബന്ധനത്തിലാക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ വിപരീതമായി എപ്പോൾ ഭഗവത് സേവനത്തിനായി ചിന്തിക്കുകയും വികാരം കൊള്ളുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുവോ അപ്പോൾ അവൻ ക്രമേണ സർവ്വവിധ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാവുന്നു. അതിന് പകരം നമ്മൾ പറയാം ഭഗവാനാണ് നമ്മൾ സൃഷ്ടിച്ചത്. ഈ ബന്ധങ്ങളെല്ലാം താൽക്കാലികമാണ്. നമ്മൾക്ക് ഭക്തി സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഭഗവാൻ തന്നേക്കാണ് ഈ ശരീരത്തിൽ കൂടി, മറ്റു ശരീരത്തിൽ കൂടി എന്നുള്ള അറിവ് വന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് നമ്മളിൽ നിന്ന് മാറും. അതിന്റെ അർത്ഥം അമ്മയെ തിരിഞ്ഞു നോക്കരുത്, അമ്മയുടെ കാര്യം ചെയ്യരുത് എന്നല്ല കേട്ടോ. ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് ഈ അമ്മയെ. അതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, ഭഗവാന് വേണ്ടി ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഭഗവാനെ മറന്നുകൊണ്ട് ചെയ്യരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ ഒരുവൻ എത്രത്തോളം വ്യാപൃതനാകുന്നുവോ അത്രയധികം അതിനായുള്ള അതിയായ ആഗ്രഹവും അവൻ ആർജിക്കുന്നു. ഭഗവത് സേവനത്തിന്റെ അതീന്ദ്രിയ സ്വഭാവമാണത്. ഭൗതിക സേവനം കാലക്രമേണ മടുപ്പുളവാക്കും. എന്നാൽ ആത്മീയ ഭഗവത് സേവനത്തിന് മടുപ്പോ അവസാനമോ ഇല്ല. അതീന്ദ്രിയമായ ഭഗവത് പ്രേമയുദ്ധ സേവനത്തിലുള്ള അത്യാശയെ അധികരിച്ചുകൊണ്ടേയിരിക്കും. ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഭക്തി സേവനങ്ങളാണെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് മടുക്കില്ല അത്രേ. കാരണം എന്താണ്? അത് ഇന്ദ്രിയങ്ങൾക്ക് മേലെയാണ്. എന്നാൽ നമ്മുടെ ഭൗതിക കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ എടുക്കാം. ഭക്ഷണം, ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണം നമ്മൾ
കുറെ ഒരു പ്ലേറ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാം ബിരിയാണിയാണ് അടുത്തത്, ഇനി വെജിറ്റബിൾ ബിരിയാണി നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചോളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലേറ്റ് എടുത്തു. ഒരു മൂന്നാമത്തെ പ്ലേറ്റ് ആകുമ്പോഴേക്കും നമുക്ക് കഴിക്കാൻ പറ്റില്ല, മടുപ്പാണ്. പിന്നെ അതിൽ പറഞ്ഞിട്ട് കുറച്ചും കൂടി നല്ല ഇതായിട്ടുള്ള കുറെ സ്വീറ്റ്സ് അപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത്ര ഇഷ്ടമുള്ളത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മൾക്ക് എന്താ വരിക? കുറച്ചും കൂടി കഴിഞ്ഞ ഒരു വോമിറ്റിംഗ് സെൻസേഷൻ ആണ് വരിക. അത് നമ്മൾക്കത് ഒരിക്കലും അത് എടുക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? അതുപോലെ തന്നെ അവിടെ ഉറങ്ങാം. എനിക്ക് നന്നായിട്ട് ഉറങ്ങണം, കുറേ ദിവസമായി ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടേ ഇല്ല. എന്നിട്ട് നമ്മൾ ഉറങ്ങിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാലോ, ഒരു മാക്സിമം ഒരു 10 മണിക്കൂർ ഉറങ്ങാം, 12 മണിക്കൂർ ഉറങ്ങി 14 മണിക്കൂർ ആകുമ്പോഴും നമ്മൾ മടുത്ത് എഴുന്നേൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 20 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഉറങ്ങാനേ സാധിക്കില്ല, വേണമെന്ന് വിചാരിച്ചാലും കൂടി ഉറങ്ങാൻ സാധിക്കില്ല. അപ്പൊ എന്താണ്, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു സാച്ചുറേഷൻ ഉണ്ട്, അതിന് മേലെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളും ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചുള്ള വർണ്ണനകളും എത്ര കേട്ടാലും നമ്മൾക്ക് മതി വരില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അത് ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ്. അപ്പൊ അതിൽ ഒരിക്കലും മടുപ്പ് വരില്ല എന്നുള്ളതാണ്. ഭഗവത് സേവനവും ഭഗവത് സ്വരൂപവും അഭിന്നമാകയാൽ ഭഗവാനെ ദർശിക്കുകയാ എന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായി തീരുക എന്നർത്ഥം. അപ്പൊ നമുക്ക് തോന്നുന്നത് നമ്മൾ ഭഗവാനെ കാണുന്നില്ലല്ലോ എത്ര ശ്രമിച്ചാലും, കുറെ ആഗ്രഹം ഉണ്ടെങ്കിലും. പക്ഷെ ഭക്തി ഭഗവാനും ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാനാണ്, ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനാണ്, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുന്ന ആ നാമം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഭഗവാന്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ആത്മാർത്ഥ ഭക്തൻ ആത്മാർത്ഥമായ ഭഗവത് സേവനം തുടർന്നുകൊണ്ടേയിരിക്കണം. എവിടെ പ്രകാരം ഭഗവത് സേവനം നിർവഹിക്കണമെന്നുള്ള ഉചിത മാർഗനിർദ്ദേശം ഭഗവാൻ പ്രദാനം ചെയ്യും. നാരദന് യാതൊരു ഭൗതിക അഭിലാഷവും ഇല്ലായിരുന്നു. എങ്കിൽ തന്നെയും ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ ആഗ്രഹത്തെ വർദ്ധിപ്പിക്കാനായി അദ്ദേഹം പ്രകാരം ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ എന്താ വേണ്ടത്? ഭക്തി സേവനങ്ങൾ നിരന്തരമായിട്ട് ചെയ്തു കഴിഞ്ഞിട്ട് ഭഗവാനോടുള്ള ആ രുചി നമ്മൾ വരുത്തണം. അപ്പൊ പക്ഷെ നാരദനെ സംബന്ധിച്ച് ഭൗതിക അഭിലാഷങ്ങളൊന്നും ഇല്ല, ശുദ്ധഭക്തൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ആവശ്യമില്ല. എന്നാൽ പോലും കുറച്ചും കൂടി ഭഗവാനെ ഇനി മറക്കാൻ പറ്റില്ല, ഭഗവാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നാരദന്റെ ഉള്ളിൽ വളർത്താൻ വേണ്ടിയിട്ടാണ്, ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. എന്താണ്, ഭഗവാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം തീവ്രമായി വരുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു നിമിഷം ദർശനം കൊടുത്തിട്ട് മറിഞ്ഞത് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ശ്ലോകം 23. സംസേവയാ ദീർഘയാപി ചാദാമയി ദൃഢാമതിഹി ചിത്വാ വദ്യമിമം ലോകം ഗന്ധാമജ്ജനതാമസി. സത്സേവയ നിർവേഷ സത്യത്തിന്റെ സേവനത്താൽ, അദീർഘയ അല്പം ദിനങ്ങൾ, അഭി എന്നിരുന്നാൽ തന്നെയും, ജാത പ്രാപ്തമാക്കിയ, മയി എന്നിൽ, ദൃഢമായ, മതിഹി ബുദ്ധി, ഹിത്വ ഉപേക്ഷിച്ച്, അവദ്യം പരിതാപാർഹം, ഇമം ഈ ലോകം ഭൗതിക ലോകത്തിൽ, ഗന്ധ ഗമിക്കുന്നു, വത്സനതാം എന്റെ സഹചരന്മാർ, അസി ആയിത്തീരുക. വിവർത്തനം. ചില പ്രപാദിക്ക് അല്പദിനങ്ങളാണെങ്കിൽ പോലും നിരപേക്ഷ സത്യത്തെ നീ സേവിക്കുന്നത് മൂലം എന്നിൽ സ്ഥിരവും ദൃഢവുമായ ബുദ്ധി ഒരു ഭക്തന് പ്രാപ്തമാകുന്നു. തൽഫലമായി പരിതാപാർഹമായ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച ശേഷം അതീന്ദ്രിയ ലോകത്തിൽ അവൻ എന്റെ സഹചരനായി തീരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് ഇവിടെ അല്പദിനങ്ങളാണെങ്കിൽ പോലും നിരപേക്ഷ സത്യത്തെ സേവിക്കുന്നത് മൂലം എന്നിൽ സ്ഥിരവും, അതായത് കുറച്ച് ദിവസങ്ങളാണെങ്കിലും, വളരെയധികം ദിവസങ്ങളൊന്നുമല്ല, ഞാൻ കുറെ കാലം, ഞാൻ 5 കൊല്ലം 6 കൊല്ലം എന്നൊന്നും പറയണ്ട, കുറച്ചു കാലമാണെങ്കിൽ പോലും ഭഗവാനെ സേവിക്കുകയായിരുന്നു, അല്ലെ? ഇപ്പം നാരദനെ സംബന്ധിച്ച് എന്താണ്, ഈ 5 വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിലും എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നത് ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്തിലായിരുന്നു, അല്ലെ? അവരുടെ മഹർഷിമാരുടെ കൂടെയായിരുന്നു. അപ്പൊ അവരെ സേവിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് കേട്ടുകൊണ്ടിരുന്നത്, അല്ലെ? അപ്പൊ അതാണ് ആ സേവ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടായി? സ്ഥിരവും ദൃഢവുമായ ബുദ്ധി ഒരു ഭക്തന് പ്രാപ്തമാകുന്നു. അങ്ങനത്തെ ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഭക്തി വരും എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഭഗവാനെ പ്രാപിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം, അതിലേണ്ടി ഇരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മളും എത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സത്സംഗം നമ്മൾക്കുണ്ടെങ്കിൽ, ഒരു ഗുരു നമ്മൾക്കുണ്ടെങ്കിൽ, തൽഫലമായി പരിതാപാർഹമായ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച ശേഷം അതീന്ദ്രിയ ലോകത്തിൽ അവൻ എന്റെ സഹചരനായി തീരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? ഈ പരിതാപാർഹമായ, ഒന്നാലോചിച്ച് വർത്തമാന ഭൗതിക ലോകത്തിന് ദുഃഖാലയം എന്നാണ് പറഞ്ഞത്, അല്ലെ, ഭഗവത്ഗീതയില്. അപ്പൊ അത്രയും ദുഃഖങ്ങളാണ്, ഒരു ജയിലിൽ നമ്മൾ കിടക്കണ മാതിരിയാണ് ഇവിടെ ഉള്ളത്.
ഈ ജയിലറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകണം, സ്വതന്ത്രമായിട്ടുള്ള സ്ഥലത്തേക്ക് പോകണം. അപ്പൊ ഈ വർത്തമാന ഭൗതിക ലോകത്തിനെ ഉപേക്ഷിച്ചിട്ട് എവിടേക്ക് പോകും? അത്രയും സുഖസമൃദ്ധമായിട്ടുള്ള ആ ചിന്താമണി ധാമമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ ഭഗവാന്റെ സഹചരനായിട്ട് നമ്മൾ പോകുന്നതാണ്. ഭഗവാന്റെ കൂടെ നമ്മൾ ജീവിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശീലപ്രപാദിക്ക് ജയ്. ഭഗവാനും നവഭക്തനും മധ്യേ സുതാര്യ മാധ്യമമായി വർത്തിക്കുന്ന പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് വിധേയമായി പരമദിവ്യോത്തമ പുരുഷന് സേവനം സമർപ്പിക്കുകയാണ് നിരപേക്ഷ സത്യത്തെ സേവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. തന്റെ അപൂർണമായ വർത്തമാന ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ശക്തിയാൽ നിരപേക്ഷനായ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ ആരംഭ നിലയിലുള്ള ഭക്തന് യാതൊരു കഴിവുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനും നവഭക്തന്മാർ, ഇപ്പൊ നമ്മൾ ഭക്തിയുത്സവം തുടങ്ങിയ നമ്മളെ പോലുള്ള ആൾക്കാര്, മധ്യേ സുതാര്യ മാധ്യമമായി വർത്തിക്കുന്ന പ്രാമാണികർ. ഇപ്പൊ നമ്മളുടെ ഇടയിൽ ഒരു മാധ്യമമായിട്ട് വർത്തിക്കുന്നത് സുതാര്യം, ട്രാൻസ്പാരന്റ്, ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതായത് ഒരു ഒളിവ് മറവില്ലാണ്ട് നേരിട്ട് ഭഗവാനെ നമ്മൾ ഒരു മിറർ, ഒരു പ്ലെയിൻ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നത് കാണാം അല്ലേ? എന്നാൽ അതിനൊരു മെർക്കുറി കോട്ടിംഗ് ഉണ്ടെങ്കിലോ നമ്മളുടെ റിഫ്ലക്ഷൻ ആണ് നമ്മൾ കാണുക. ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ സ്ഥലം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലേ? ഒരു മിറർ അതുപോലെയാണ്. അപ്പൊ ഗുരു എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇപ്പുറത്ത് നിൽക്കുന്നു, നമ്മൾ നേരിട്ട് ഭഗവാൻ നമ്മൾക്ക് കിട്ടില്ല. നമ്മൾക്ക് അത്രയും എന്താണ് ഇംപെർഫെക്ഷൻസ് ഉണ്ട് നമ്മൾക്ക് ഇതായിട്ട്. ഭഗവാന് ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനൊരു വലിയ മറ നമ്മളുടെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? നമ്മൾക്കൊരു സുതാര്യമായിട്ടുള്ളൊരു മാധ്യമം വേണം ഭഗവാനെ അപ്പുറത്ത് കാണാനായിട്ട്. അപ്പൊ അതാണ് നമ്മുടെ ഗുരു എന്ന് പറയുന്നത്. ഗുരു എന്ന് പറയുന്ന ശുദ്ധഭക്തനാണ്, ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയുന്നതാണ്. അപ്പൊ സാധാരണ നമ്മൾ പറയും ഒരു വിറക് ഉണ്ടല്ലോ, വിറകിന്റെ ഒരു കൊള്ളി, ഇപ്പൊ നമ്മൾക്ക് നേരിട്ട് പോയിട്ട് കയ്യിൽ തീയിൽ കൈവച്ചാൽ എന്താ ഉണ്ടാവുക? നമ്മുടെ കൈ പൊള്ളും അല്ലേ? പക്ഷെ ഒരു വിറക് കൊള്ളി നമ്മൾ വെച്ചിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരറ്റം, അത് മറ്റേ അറ്റം നമ്മൾ പിടിക്കുകയാണെങ്കിലോ നമ്മൾക്ക് പൊള്ളില്ല. എന്നാൽ ഒരു കണക്ഷൻ ഉണ്ട് ശരിക്കും വിറകിൽ കൂടി ആ തീയുമായിട്ടൊരു കണക്ഷൻ നമ്മൾക്ക് ഉണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയാണ് ആ ഒരു വിറകിന്റെ ഒരു കൊള്ളിമാരിയാണ് ഗുരു എന്നാണ് പറയുന്നത്. ഗുരുവിന് നേരിട്ട് ഭഗവാനെ ദർശിക്കാൻ കഴിയും, സ്പർശിക്കാൻ കഴിയും, ആ ലെവലാണുള്ളത്. അപ്പൊ ആ ഗുരുവിൽ കൂടി നമ്മൾ ഭഗവാനെ കാണുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭഗവാൻ ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ. ഭഗവാൻ അപ്പൊ ഇത് പറഞ്ഞല്ലോ അല്ലെ, സേവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്റെ അപൂർണമായ വർത്തമാന ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ശക്തിയാൽ നിരപേക്ഷനായ പരമപുരുഷ ഭഗവാനെ സമീപിക്കാൻ ആരംഭ നിലയിലുള്ള ഭക്തനെ യാതൊരു നമ്മൾക്ക് നേരിട്ട് നിങ്ങൾ കാണാൻ കഴിയില്ല. കാരണം അത്രയും അതായത് ഒരു മഞ്ഞ കളറുള്ള ഒരു സാധനം നമ്മുടെ കണ്ണിനെ മൂടിയിരിക്കണമെന്ന് നോക്കിയോ, അവയെല്ലാം മഞ്ഞ കളറായിട്ട് നമുക്ക് കാണും അല്ലെ? യഥാർത്ഥത്തിൽ കാണാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണ് മൂടിയിരിക്കുന്ന മാതിരിയാണ്, ആ ഭഗവാനെ കാണാനായിട്ട് സാധിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾക്ക് എന്താണ് ഉള്ളത്? ഒരു യഥാർത്ഥത്തിൽ ഒരു കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് നേരിട്ടുള്ള ഒരാളെ കാണാൻ പറ്റില്ല. എന്നാൽ ഒരു കണ്ണട വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ കണ്ണുകളുടെ മുമ്പിലുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കണ്ണട മാതിരിയാണ് നമ്മുടെ ഗുരു. ആ ഗുരുവിൽ കൂടി നമ്മൾക്ക് ഭഗവാനെ കാണാനും അറിയാനുമായിട്ട് സാധിക്കും. ആകയാൽ ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയനായി അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ അവൻ പരിശീലനം നേടുന്നു. അല്പദിവസങ്ങളായാൽ പോലും അവിധത്തിലുള്ള ഒരു പൊതുഭക്തന് അത്തരം അതീന്ദ്രിയ സേവനത്തിൽ വേണ്ട ബുദ്ധിശക്തി പ്രാപ്തമാകുന്നു. അത് ആത്യന്തികമായി ഭൗതിക ലോകത്തിലെ സ്ഥിരവാസത്തിൽ നിന്നും സ്വാതന്ത്ര്യപ്രാപ്തിയിലേക്ക് അവനെ നയിക്കുകയും ഭഗവത് സാമ്രാജ്യത്തിന്റെ ഭഗവാന്റെ മുക്തമായ സഹചാരികളിൽ ഒരാളായി തീരാൻ അതീന്ദ്രിയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ അങ്ങനത്തെ ഒരു ഗുരുവിന്റെ കീഴിൽ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഗുരു പറഞ്ഞു തരുന്നു നമ്മൾക്ക് ഇന്ന മാതിരിയാണ് ചെയ്യേണ്ടത് എന്നല്ലേ? അപ്പൊ അത് കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും എന്താ ഉണ്ടാവുക? വളരെ വേഗത്തിൽ നമ്മൾക്ക് പുരോഗമിക്കാൻ സാധിക്കും എന്നാണ്. ഭഗവാനെ അതീന്ദ്രിയ സേവനത്തിൽ വേണ്ട ബുദ്ധിശക്തി ദദാമി ബുദ്ധിയോഗം തം ഭഗവാൻ പറയുന്നുണ്ട്. യേശാം സതത യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാമുപയാതിതേ എന്നുള്ളതാണ് ശ്ലോകം. അതായത് അങ്ങനെ ഭക്തി സേവനങ്ങളും ഒഴുകുന്ന ഒരാൾക്ക് ഭഗവാൻ തന്നെ ബുദ്ധി കാണിച്ചു കൊടുക്കും, ഭഗവാനെ സ്വയം കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അത് ആത്യന്തികമായി ഭൗതിക ലോകത്തിലെ സ്ഥിരവാസത്തിൽ നിന്ന് അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമ്മളെ ഇങ്ങനെയാണ്. അപ്പൊ ഭഗവാനെ കണ്ടറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇവിടെയുള്ള ഏതും നമ്മൾക്ക് ഇഷ്ടപ്പെടില്ല, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഒന്നും നമുക്ക് നല്ലതായിട്ട് തോന്നില്ല. എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് നമ്മൾക്ക് ഉണ്ടാവുക. അപ്പൊ എന്തുണ്ടാവും? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്, ഭഗവാന്റെ സഹചാരികൾ ഒരാളായി തീരാനായിട്ട് ആ അതീന്ദ്രിയ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും ഭഗവാൻ. ഈ ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും ശുദ്ധമായി കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതിനെന്താണ് പറയുന്നത്? ഒരു ആത്മീയ ആചാര്യന്റെ സഹവാസം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പൊ നാരദർക്ക് അറിയാണ് കിട്ടിയത്? അവിടെ 6 മാസ ചാതുർമാസ്യക്കാലത്ത് വന്ന മഹർഷിമാരുടെ ഒരു സംസർഗം കിട്ടിയില്ലേ? അതുകൊണ്ടാണ് നാരദർക്ക് ആ ലെവലിലേക്ക് ഉയർത്തപ്പെടാനായിട്ട് സാധിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ അതോടൊപ്പം നമ്മൾക്ക് എന്ത് വേണം? ദൃഢനിശ്ചയം കൂടി വേണം.
അത് എങ്ങനെയെങ്കിലും ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരണം. അപ്പൊ ആ ഭക്തരുടെ സംസർഗം കൊണ്ട് നമ്മൾക്കത് കുറേശ്ശെ വരും എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ അത് ഭക്തി സേവനങ്ങൾ ചെയ്താല്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടങ്ങാം, ചെയ്യാം കേട്ടോ. നാളെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.